അപ്പം നമ്മളങ്ങനെ അടുത്ത ലൊക്കേഷനായിട്ട് ഈ ലൊക്കേഷനാണ് ബഹ്റൈനിലെ സൂക്കാണിത്. അതായത് പാലിലെ പുരാതന കാലത്ത് നമ്മളെ ഖത്തറിലൊക്കെ സൂക്ക് നോക്കിയിട്ടുണ്ട്, അതുപോലത്തെ ഒരു സൂക്കാണിത്. അപ്പോൾ ആ സൂക്കിൻ്റെ മെയിൻ എൻട്രൻസ് ഇത് അതാണ് അതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് ഗേറ്റ്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ, നല്ല സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ പുറത്ത് ഇതേ ടാക്സികൾ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ കയറാം, കാരണം നമ്മുടെ വണ്ടി വരുന്ന ഏരിയയാണ്. അപ്പോൾ ഈ സൂക്കൊക്കെ ഇങ്ങനെ അതേ ഈ ഒരു മെയിൻ ഗേറ്റിലൂടെ ഇങ്ങനെ എൻട്രി ചെയ്ത് പോകട്ടില്ലേ, നമുക്ക് ഇതേ ഇങ്ങനെ കയറി പോകും. നമുക്ക് എന്തതിനുള്ളിൽ നമുക്കറിയില്ല, നമുക്ക് പോയി നോക്കാം. ഏതായാലും ഇതൊക്കെ ഉള്ള അതിൻ്റെ വർഷേൻ്റെ മുകളിൽ തന്നെ മനസ്സിലുണ്ട്, 1949 ഈ ഒരു സൂക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്നത്തെ ഒരു സൂക്കാണ് ഇത് ബഹ്റൈനിൽ. അപ്പോൾ ആ സൂക്ക് ഡെവലപ്പ് ചെയ്ത് കണ്ടപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ വന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഇതേ ഇതുപോലത്തെ ഷോപ്പാണ് കണ്ടത്, പഴയ പണ്ട് കാലത്തെ ട്രഡീഷണൽ ഷോപ്പ്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതൊക്കെ അടിപൊളി ഡിസൈൻ കയറുന്ന വഴിയിൽ. ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ലൈറ്റ് ഇട്ട് നല്ല സെറ്റ് വ്യൂ ആക്കിയിട്ടുണ്ട്. സൈഡ് ഇങ്ങനെ കാർപ്പ്, നമ്മുടെ സൂക്ക് വക്കിഫിൻ്റെ അതേ സൂക്ക് തന്നെ ഇട്ടില്ല, ഇത് ഏകദേശം അതേ സ്റ്റൈലുള്ളൊരു സൂക്ക് പാടില്ല. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ആണ് നിങ്ങൾ ഫുള്ള് മൊറോക്കൻ കളക്ഷൻ, നമ്മൾ ഇസ്ലാമിക് ലൈറ്റും കാര്യങ്ങളൊക്കെ. അത് യഥാ സെറ്റ് അതുകൊണ്ടല്ലേ ഇവിടെ പുറത്ത് നമ്മളെ ഖത്തറിലെ സൂക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും ടൈറ്റ് അല്ലേ, എല്ലാ വഴി ഇങ്ങനെ ചെറിയ ചെറിയ ഇടുങ്ങിയ വഴിയാണ്. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല നല്ല നീണ്ടു നിവർന്ന് നടക്കാനുള്ള വഴിയുണ്ട്. അത്യാവശ്യം നല്ല സ്പീഷ്, നല്ല സ്പേസ് ഉണ്ട് നടക്കാനുള്ള വഴി. അത്യാവശ്യം നല്ല വഴിയുണ്ട് ഇവിടെ. ഈ സ്ട്രീറ്റ് ഇങ്ങനെ നീണ്ടു കിടക്കുക, പക്ഷേ ടാക്സികളൊക്കെ പോകേണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ, ഇതിൻ്റെ അടിയിൽ കൂടെ റോഡൊക്കെ ഉണ്ട്. നല്ല തിരക്കെ കുറിച്ച് ഒരു അങ്ങാടി, നല്ല തിരക്കിട്ടില്ല ഇവിടെ ഈ ഭാഗമൊക്കെ. അത്യാവശ്യം ഷോപ്പൊക്കെ ഉണ്ട്. ഇത് ഇവിടെ നോക്കാണെങ്കിൽ ടാക്സികളൊക്കെ ഈ ഏരിയയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ കൂടി വണ്ടികൾ ഫുള്ള് ഫുള്ള് ബ്ലോക്കാണ്. അതുകൊണ്ടല്ലേ നമ്മൾ നാട്ടിൽ ചെന്നമാതിരി ഒരു ബോർഡ് പർദ്ദ പാലസ്. നമ്മൾ വന്ന സ്ഥലം അത് ഈ സൈഡിന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്, ഇനി ഇവിടുന്ന് തിരിഞ്ഞ ഇങ്ങോട്ട് സ്ട്രീറ്റ് നീണ്ട് കടക്കട്ടില്ലേ. ഇവിടെ തകൊണ്ടല്ലേ അലുവ, ഇത് ബഹ്റൈൻ ട്രഡീഷണൽ അലുവയാണ് ഈ സാധനം. ഇതിങ്ങനെ ജസ്റ്റ് അവരെടുത്തിട്ട് ഇതൊരുമാതിരി വെള്ളം പോലെ ഇട്ടില്ലേ, വലിയ കട്ടിന്ന് കണ്ടിട്ട് ഫീൽ ആകുന്നില്ല. പക്ഷെ അവരതിങ്ങനെ എടുത്തതിന് ശേഷം ഇവരിങ്ങനെ പ്ലേറ്റ് കയറുന്ന സമയത്തെ അത് അത്യാവശ്യം നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നു കേട്ടില്ലേ. നമ്മളെ ഒരു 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 ജെല്ലി ടൈപ്പൊക്കെ കേട്ടില്ലേ, അത് അലുവ. അത് ഇവിടെ ബഹ്റൈൻ്റെ ട്രഡീഷണൽ അലുവയാണത്, ഇതേ ഈ ഷോപ്പ്. അപ്പം അങ്ങനത്തെ ഒരുപാട് ഷോപ്പ് ഇതിൻ്റെ അകത്ത് ഉണ്ടല്ലോ, നീണ്ട് കിടക്കുകയാണ്. ഫുള്ള് ഗ്രാമ്പു, ജാതിക്ക, മഞ്ഞൾ, കുരുമുളക്. ഓ മാർക്കറ്റ് തീരുന്നില്ല കേട്ടില്ല, ഈ മാർക്കറ്റ് ഒരുപാട്. ഇതിൻ്റെ എൻ്റെ എവിടെയാണ് അവസാനം എവിടെ? ഈ സൂക്കിൻ്റെ അകത്ത് ഒരുപാട് നമ്മളെ ഖത്തറിൻ്റെ വണ്ടികളുണ്ട് കേട്ടില്ല. ഇതേ പോണു ഖത്തറിൻ്റെ വണ്ടി, ഖത്തറിൻ്റെ വണ്ടി ഒരുപാട് ഖത്തറിൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ ഈ സൂക്കിൻ്റെ അകത്ത് ഒരു ഫേമസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അതായത് പുരാതന കാലം മുതലേ ഇവിടെ ഇല്ല റെസ്റ്റോറൻ്റാന്ന് പറഞ്ഞത്, ഒരു കഫേയാണ് കേട്ടില്ല. ഇതേ ഇതാണ് അതിൻ്റെ പേര്, ഹാജീസ് കഫേ. ഏകദേശം 1950 സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു കഫേത്തിൻ്റെ അകത്ത്. ഇത് വലിയ ഡിസൈനൊന്നും ഇല്ലാതല്ല, പക്ഷേ അത്യാവശ്യം നല്ല വൃത്തിക്ക് നല്ല ട്രഡീഷണൽ സ്റ്റൈലിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചൊരു കഫേ. ഇതേ ഇതാണ് ഇട്ടില്ലേ കഫേയുടെ ബോർഡ്. അത്യാവശ്യം നല്ല പഴയ ട്രഡീഷണൽ സ്റ്റൈലിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. പുറത്ത് ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇങ്ങനത്തെ ചരിത്രം പറയുന്ന പുരാതനപരമായിട്ടുള്ള കഫേ, റെസ്റ്റോറൻറ്റ്, കോഫി ഷോപ്പ്, അങ്ങനത്തെ ഫുള്ള് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തില്ലത്. ഒരുപാട് ആൾക്കാർ ഇവിടെ സ്ട്രീറ്റിലിരുന്ന് ഫുഡ് കഴിക്കുന്നത്, അതായത് ഇതിൻ്റെ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങോട്ട് ഫോക്കസ് ചെയ്യണില്ല ക്യാമറ, കാരണം ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരുപാട് ആൾക്കാർ ഇരുന്ന് ഫുഡ് കഴിക്കേണ്ടിട്ടില്ല. അപ്പോൾ നല്ല തിരക്കും ഉണ്ടിട്ടില്ല ഇവിടെ, അത്യാവശ്യം ഇതേ കിടക്കുന്നു നോക്കണി. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ഈ ആജീസ് കഫേയുടെ തിരക്കാണല്ലോ, ഈ ബാക്ക് കാണുന്നത്. ഈ ഫുൾ ഈ തല മുതൽ ആ തല വരെ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ 1950 തുടങ്ങിയതാണല്ലോ ആ കഫേ. അപ്പം അത്രയും പുരാതനപരമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇതിനകത്ത്.
പക്ഷെ നമുക്ക് അറിയില്ല, കാരണം നമ്മൾ കൂടെയുള്ള ആൾക്കാർ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാവണം, അത്രേ ഉള്ളൂ കേട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നീങ്ങുകയാണെങ്കിൽ നോക്കാൻ സ്ട്രീറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്കായിട്ടില്ല. ഈ വീഡിയോ അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടിട്ടില്ല ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ആ സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഈ ഒരു ഏരിയ ബഹ്റൈൻ്റെ വേറൊരു ഭാഗമായിട്ടുള്ള ലൈഫ് അത്യാവശ്യ രീതിയിൽ ഓപ്പൺ ആയിരിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ. ഈ ഏരിയ മെയിനായി വെച്ചാൽ റെസ്റ്റോറൻ്റ് ഉണ്ട്, കഫ്തീരി ഉണ്ട്, കൂൾ ബാർ ഉണ്ട്, ബാറുണ്ട്, ഹോട്ടൽസ് ഉണ്ട്, അങ്ങനെ സ്പാ ഉണ്ട്, പിന്നെ പബ്ബുണ്ട്, അങ്ങനത്തെ എല്ലാ ഇതും ഈ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതിൻ്റെ വേറൊരു ഭാഗമായിട്ടില്ല, ബഹ്റൈൻ്റെ വേറൊരു ഭാഗമാണ്. ഓ, ഫ്രണ്ടിലൊരു വണ്ടിയൊക്കെ ആണ് നിങ്ങൾ പൊട്ടിക്കുന്ന ചങ്ങായി. അപ്പോൾ ഇത് ഇതിൻ്റെ വേറൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നൈറ്റ് ലൈഫ് കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്ന ഭാഗങ്ങളാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഇവിടെ കൂടുതൽ ഒരുപാട് കഫ്തീരിയാസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് ഇല്ലത്. ഇവിടെ സ്ട്രീറ്റിലൊക്കെയാണ് ഈ പാർക്ക് ചെയ്ത ബൈക്കുകളായിട്ടില്ല, നല്ല അടിപൊളി ബൈക്കുകൾ. ഇതൊക്കെ കഫ്തീരി ആയിട്ടില്ല, കോഫി ഷോപ്പാണത്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത് കോഫി ഷോപ്പുകൾ റെസ്റ്റോറൻ്റൊക്കെയാണ്. ഈ ഒരു ഏരിയ ഉള്ളിൽ വരുന്നത് ഒക്കെ റെസ്റ്റോറൻ്റ് ആയിട്ടില്ല. ഇത് ഈ കാണുന്നതൊക്കെ റെസ്റ്റോറൻ്റാണ്, ഇത് ഈ കാണുന്ന റെസ്റ്റോറൻറ്റ്. ഇതൊക്കെ ബാറായിട്ടില്ല, ഈ കാണുന്നതൊക്കെ ബാറാണ്. ഇതൊരു ബാറായിട്ടില്ല, ഈ കാണുന്നത് ഒരു ബാറാണ്. ഗ്യാലറി 21 റെസ്റ്റോറൻ്റ് ആൻഡ് ലോഞ്ച്. ഇത് ഈ കാണുന്നത് ഒരു ബാറ്. ഈ ഒരു ഏരിയ ഫുള്ള് തന്നെയായിട്ടില്ല, ബാറ്, പബ്ബ്, റെസ്റ്റോറൻ്റ്, കഫേ. ബാറും പബ്ബും മാത്രമൊന്നുമല്ല, റെസ്റ്റോറൻറ്റ്, കഫേ, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ആണ് ഷാപ്പായിട്ടില്ല. ഇതിൻ്റെ അകത്ത് മലയാളി റെസ്റ്റോറൻറ്റിലെ ഷാപ്പാണ് ഈ കാണുന്നത്. ഷാപ്പ് ഓടലില്ല, ഒരു ഇത് ഒരു മലയാളി ഇത്. അപ്പം ഈ ഭാഗം ഫുള്ള് ഇങ്ങനത്തെ ആയിട്ടില്ല. ഇപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് രാത്രി ടൈമിലാണ് ഓപ്പൺ, അതായത് സൂപ്പർ മാർക്കറ്റ്, കഫ്തീരിയ, ഹോട്ടൽസ്, കഫേ, അങ്ങനത്തെ പല സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ ഇവിടെ ഓപ്പണായി കിടക്കുക രാത്രിക്ക് ശേഷം. ഉച്ചയ്ക്ക് ശേഷം തുറന്നിട്ട് രാവിലെ 3-4 മണി വരെ ഉണ്ടാകും. അപ്പോൾ ഇത് നോക്കുകയാണ്, ഇത് ഫുള്ള് കോഫി ഷോപ്പ് ഇത്, അവിടെ കിടക്കുന്നത് ഹോട്ടൽ അത്, അങ്ങനത്തെ ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ നമ്മൾ ബഹ്റൈനിലെ രണ്ട് രീതിയിലുള്ള ബഹ്റൈനിൽ നൈറ്റിലുള്ള രണ്ട് രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ കണ്ടു. ഒന്ന് നമ്മൾ ട്രഡീഷണൽ ബഹ്റൈൻ്റെ ട്രഡീഷണൽ സ്റ്റൈലുള്ള ആ ഒരു മാർക്കറ്റും, ഇതൊരു മോഡേൺ ആയിട്ടുള്ള ഈ ഒരു മാർക്കറ്റും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും, ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.